5 മില്യൺ കാഴ്ചക്കാരുമായി ലോക ചാപ്റ്റർ 2 പ്രഖ്യാപന വീഡിയോ യൂട്യൂബിൽ മുന്നേറുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഈ പ്രഖ്യാപന വീഡിയോ പുറത്തു വന്നത്. ലോക ചാപ്റ്റർ 2വിൽ നായകനായി എത്തുന്ന ടൊവിനോ തോമസും ചിത്രത്തിലെ നിർണായകമായ അതിഥി വേഷത്തിലെത്തുന്ന ദുൽഖർ സൽമാനും ഉൾപ്പെട്ട രസകരമായ ഒരു സംഭാഷണ രംഗത്തിലൂടെയാണ് ലോക യൂണിവേഴ്സിലെ രണ്ടാമത്തെ ചിത്രത്തിന്റെ പ്രഖ്യാപനമുണ്ടായത്. ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ലോക ചാപ്റ്റർ 1 ചന്ദ്ര 5 ഭാഗങ്ങളുള്ള ഒരു ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലെ ആദ്യ ചിത്രമായിരുന്നു. ചാത്തൻ എന്ന ഐതിഹ്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് മൈക്കിൾ എന്ന ടൊവിനോ കഥാപാത്രത്തെ ഈ യൂണിവേഴ്സിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ആദ്യ ഭാഗത്തിൽ അതിഥി വേഷത്തിൽ ടൊവിനോ എത്തിയിരുന്നു. ചാർലി എന്ന കഥാപാത്രമായാണ് ദുൽഖർ ആദ്യ ഭാഗത്തിൽ അതിഥി താരമായി എത്തിയത്. ഒടിയൻ എന്ന കഥാപാത്രത്തെ അടിസ്ഥാനമാക്കിയാണ് ചാർലിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. മൂത്തോൻ എന്ന് വിളിക്കപ്പെടുന്ന കഥാപാത്രമായി മമ്മൂട്ടിയും ഈ സിനിമാറ്റിക് യൂണിവേഴ്സിലെ ശക്തമായ ഒരു സാന്നിധ്യമായി എത്തുന്നുണ്ട്.